الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين عليهم ولا بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. من شر ما خلق ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أمين. الحمد لله رب العالمين حمدا يوافي نعمه يكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أرسل مثل ثواب ما قرأناه هذه هدية واصلة زكية ورحمة نازلة وبركة باهية منا إلى روح سيدنا محمد وإلى أرواح السادات البدرين رضوان الله تعالى عنهم أجمعين. اللهم شفعهم فينا بأهل الإسلام. اللهم بلغهم منا السلام. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اشفنا واشف مرضانا يا شافي يا كافي يا معافي يا ذا الجلال والإكرام. وادفع بلياتنا يا دافع البليات وقل حاجاتنا يا قاضي الحاجات. اللهم اجعل آخر كلامنا عند الموت قولا لا إله إلا الله. توفنا مسلمين والحقنا بالصالحين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل.
نعم المولى ونعم النصير. آمين برحمتك يا أرحم الراحمين. صلى الله محمد وعلى آله. بسم الله الرحمن الرحيم. പരമകാരുണ്യകനും കരുണാവാരിതയുമായ അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു. അർറഹ്മാനി റഹീം. അവൻ പരമകാരുണ്യകനും കരുണാവാരിതയുമാകുന്നു. അവനാകുന്നു പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്നു. നീ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ ചേർക്കണമേ. സിറാത്തുല്ലദീനഅൻഅംതഅലൈഹിം. നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഗൈറിൽ മഗ്ളൂബി അലൈഹിം. നീ കോപിച്ചവരുടെ മാർഗത്തിലല്ല. വലല്ലാലീം. വഴി പിഴച്ചവരുടെ മാർഗത്തിലുമല്ല. അമീൻ. നീ ഉത്തരം ചെയ്യണമേ. സർവശക്തനായ അല്ലാഹു സർവലോകാനുഗ്രഹിയായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. ഈ മുഅ്മിനീങ്ങൾ എടുത്തു വച്ച ഓരോ ചവിട്ടടിക്കനുസരിച്ചും ദോഷങ്ങൾ പുറത്തു തരണേ അല്ലാ. കണക്കാക്കിയ ആപത്ത് ബല മുസീബത്തുകളൊക്കെയും തട്ടി നീക്കണമേ അല്ലാ. ദുന്യവിയും ഉഹ്രവിയുമായ എല്ലാ ഉയർച്ചയും വിജയവും ഞങ്ങൾക്കൊക്കെയും നീ വിധിക്കണമേ തമ്പുരാന്. അല്ലാഹുവെ, ദോഷത്തിന്റെ കരകൾ കൊണ്ട് മലീമസമായ കൽബുമായി ഖബറിലെത്തേണ്ട ഒരവസ്ഥ ഈ കൂട്ടത്തിലാർക്കും വരുത്തരുതേ അല്ല. ഞങ്ങളെ കുടുംബത്തിലാർക്കും വരുത്തരുതേ അല്ല. വലിയ പ്രതീക്ഷയിലാണ് ഈ മുഅ്മിനീങ്ങൾ ഈ മജ്ലിസിലെത്തിപ്പെട്ടത്. അല്ലാഹുവേ, ഈ മജ്ലിസ് ഏറെ മുബാറക്കായ ബറക്കത്തുള്ള മജ്ലിസാണ്. ഈ മജ്ലിസിന്റെ ബറക്കത്ത് നേടാൻ ഞങ്ങളിതിൽ പങ്കാളികളായത് തന്നെ നീ കാരണമാക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാൻ. ജല്ല ജലാലായ അല്ലാ, നിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായ മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാറോ ആ മഹാനുഭാവന്റെ പേരിൽ 33 ഫാത്തിഹയെങ്കിലും ഓതി വരണമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാ പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഓതി വരികയും ചെയ്തവരാണ്. ജല്ല ജലാലായ നാഥ, ഓരോരുത്തരും ഓതിയത് നീ കബൂലാക്കണമേ അല്ലാ. ഏതെങ്കിലും വിധത്തിലുള്ള ഖത്തുകൾ തെറ്റുകൾ പോരായ്മയുണ്ടെങ്കിൽ മാപ്പാക്കണമേ അല്ലാ. ആ ഓതിയതിന്റെ സവാബ് ഞങ്ങളിതാ മഹാനായ തൃപ്പനച്ചി ഉസ്താദിലേക്ക് ഹദിയ ചെയ്യുകയാ. അതവരുടെ ഹളറത്തിലേക്ക് എത്തിക്കണമേ അല്ലാ.
ആ സൂറത്തിന്റെയും മഹാന്റെയും ഫളുകൊണ്ട് ചെല്ല ജലാലായ നാഥ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കണം അല്ലാ. ഞങ്ങൾ ഭയപ്പെടുന്ന, ഞങ്ങളെ അസ്വസ്ഥരാക്കുന്ന, ഞങ്ങൾക്ക് ദോഷം ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ശർറുകളെ തൊട്ടും ഞങ്ങളെ കാക്കണമേ അല്ലാ. ജല്ല ജലാലായ റബ്ബേ, നിന്റെ പരിശുദ്ധ ദീനിനെ കോട്ടം തട്ടുന്ന വാക്കുകളെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. പ്രവർത്തനങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണമേ അല്ലാ. അല്ലാഹുവേ, നാ വന്നത് നീ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സംസാരിക്കാനുള്ള കഴിവ് നിന്റെ വലിയ പലരാ, എങ്കിൽ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ പലർക്കും അല്ലാഹുവേ ഈ നാവ് കൊണ്ടുള്ള സംസാരം നിന്റെ പൊരുത്തത്തിലാക്കാൻ കഴിയാത്തവരാണ് റബ്ബേ. മറ്റുള്ളവരെ കുറിച്ച് അപരാധം പറയുന്നവർ, മറ്റുള്ളവരുടെ ന്യൂനതകൾ പറയുന്നവർ ഈ നാവ് കൊണ്ട് അവസാനമില്ല. ഇലാഹ ഇല്ലല്ലാ, ഇത് ചൊല്ലുന്നതിന് തടസ്സമാകുന്ന വാക്കുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. അല്ലാഹുവേ, നിന്നിലേക്കടുക്കുന്ന അസ്കാറുകളും പരിശുദ്ധമായ സലാത്തുകളും വിശുദ്ധ ഖുർആനും അതുകൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് നൽകണമേ അല്ലാ. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി മജ്ലിസിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഭർത്താവ് കുരച്ച് തുപ്പുന്നത് മുഴുവനും രക്തമാണ്. ആ സങ്കടം പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു അല്ലാ. ഇലാഹായ റബ്ബേ, ഡിഗ്രിക്ക് പഠിക്കുന്ന മകന്റെ ശരീരത്തിലാകച്ചൊറിയാണ്, പത്താം ക്ലാസിൽ പഠിക്കുന്ന മകൾക്ക് ശരീരത്തിലാകച്ചൊറിയാണ്, നാലാം ക്ലാസിൽ പഠിക്കുന്ന കുട്ടിയുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ഒരു തരം കുരുക്കൾ കുരുകൾ പൊന്തി വരികയാണ്. അല്ലാഹുവേ, അഞ്ചു വയസ്സുള്ള മകന്, അഞ്ച് വയസ്സുള്ള പൊന്നുമോന് നിരന്തരമായ അപസ്മാരമാ, കൈകാലുകൾക്ക് ശേഷിയില്ല അല്ലാ, സംസാരമില്ല, കരച്ചിലില്ല, ചിരിയില്ല, ആകെ വാടി തളർന്നതുപോലെയുള്ള പൊന്നുമോനാ ആ മകനെയും ഈ സദസ്സിലേക്ക് വന്നിരുന്നുവല്ല. ജല്ല ജലാലായ റബ്ബേ, 14 മകൾക്ക് 14 വയസ്സിൽ മെൻസസായി, പിന്നെ അതുണ്ടായിട്ടില്ല, ഇപ്പോൾ 18 വയസ്സായി. ആ വിഷമം പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. 21 വയസ്സായ ആങ്ങളയുടെ മകൻ നിയാദെന്ന് പേരുള്ള മകന് മൈസൂരിൽ വെച്ച് അപകടത്തിൽപ്പെട്ട നട്ടല്ലിന് തകരാറ് പറ്റി വിഷമത്തില. 85 വയസ്സായ ഉമ്മാക്ക് ക്യാൻസറാ. 6 മാസം ഗർഭിണിയായ സഹോദരി നെഞ്ചിലുണ്ടായ മുഴവേദന കൊണ്ട് വിഷമിച്ച് പരിശോധിച്ചപ്പോ ക്യാൻസറാണെന്ന മറുപടിയാ. 21 വയസ്സായ മകൾ മുഹ്സിന എന്നാണ് അവളുടെ പേര്. കിഡ്നിയിൽ ഒരു മുഴയുണ്ടായി, പരിശോധന നടത്തിയപ്പോൾ ക്യാൻസറാ. ജല്ല ജലാലായ റബ്ബേ, ഈ മജ്ലിസിലേക്ക് വന്ന ഒരു സഹോദരന് മലദ്വാരത്തിൽ ക്യാൻസറാണെന്ന വാർത്ത കേട്ട് ഞാൻ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാ. ഇങ്ങനെ വിഷമം പറഞ്ഞ് എത്രയെത്ര മുമ്മിനീങ്ങളാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതല്ല. ഇതാ ഞങ്ങൾ ഇവിടെ അസ്മാ ഉൽ ഫദ്ർ പാടി പറയാൻ പോവുകയാ. ആ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അല്ലാ, ഇതിനൊക്കെയും ശിഫ നൽകണമേ അല്ലാ.
ഈ മജ്‌ലിസിലുള്ള ഓരോരുത്തരെയും രോഗത്തെട്ടിട്ട് കാക്കണേ അല്ലാ. ജല്ല ജലാലായ റബ്ബേ, അതിന്റെ വല്ല വൈറസും ഞങ്ങളെ കൂട്ടത്തിലാരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുടുംബത്തിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നീ നശിപ്പിക്കണമേ അല്ലാ, സലാമത്ത് നൽകണമേ അല്ലാ. അല്ലാഹുവേ, ചെവിക്കൊരു തരം തകരാറ് ബാധിച്ച് വിഷമിക്കുന്നവർ, ചെവി കേൾക്കാൻ പ്രയാസപ്പെടുന്നവർ, പല്ലുവേദന കൊണ്ട് വിഷമിക്കുന്നവർ, വാൽവിന് തകരാറുള്ളവർ, ശ്വാസകോശ സംബന്ധമായ പ്രയാസങ്ങളുള്ളവർ, നാടി നരമ്പിൽ പുകച്ചിലും പ്രയാസവും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നവർ, നെഞ്ചരിച്ചിലും വയറുവേദനയും കൈകാലുകളുടെ വേദനയും തരിപ്പും കടച്ചിലുമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്നവർ, ഞങ്ങളേറെ പ്രതീക്ഷയിൽ നിന്നോട് തേടുന്നു അല്ലാ, നീറാഹത്തിലാക്കണമേ അല്ലാ. റബ്ബേ, ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് വിഷമിക്കുന്ന കാര്യം പറഞ്ഞ് ദുആ ചെയ്യാനേൽപ്പിച്ചിരിക്കുന്നു. മകൾക്ക് കെട്ടിച്ചയച്ച വീട്ടിലൊരു റാഹത്തുമില്ല, വിഷമത്തില്ല. മരുമകന്റെ ദുസ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുകയാ. അല്ലാഹുവേ, ഇലാഹായ റബ്ബേ, നീ സലാമത്ത് നൽകണമേ അല്ലാ. ജല്ല ജലാലായ നാദാ, ഹജ്ജും ഉംറയും ആഗ്രഹിച്ച് പോകാനൊരുങ്ങിയൊക്കെ ദുആ ചെയ്യാനേൽപ്പിച്ചവരുണ്ട്. സന്തോഷത്തിലാക്കണേ റബ്ബേ, സലാമത്ത് നൽകണമേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമത്തില, ആ സങ്കടം പറഞ്ഞ് ദുആ ചെയ്യാനേൽപ്പിച്ചവർ, വീടാവാതെ പ്രയാസപ്പെടുന്നവർ, വീട് പണി തുടങ്ങിയവർ നല്ല നിലയിൽ പൂർത്തിയാകാൻ ദുആ ചെയ്യാനേൽപ്പിച്ചവർ, കടം കൊണ്ട് കഷ്ടപ്പെട്ട് മജ്‌ലിസിലെ ദുആന്റെ ബറക്കത്ത് കൊണ്ടൊന്ന് രക്ഷപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചവർ, മക്കളുടെ ദുസ്വഭാവം മാറി സൽസവാദികളാകണം, മക്കളുടെ പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയമുണ്ടാകണം, പഠനത്തോടെ നിസ്കാരത്തോടെ നല്ല കാര്യങ്ങളോട് അവർക്ക് താല്പര്യമുണ്ടാകണം, ഈ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് കണ്ണീരോട് ദുആ ചെയ്യാനേൽപ്പിച്ചവരുണ്ട് അല്ലാ. ഈ മുഅ്മിനീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അവരോതിയ അവര് ചൊല്ലി വന്ന മജ്‌ലിസിന്നൂറിന്റെ ബറക്കത്ത് കൊണ്ട്, ഇനി ഞങ്ങളിവിടെ ചൊല്ലുന്ന മജ്‌ലിസിന്നൂറിന്റെ ഫളൽ കൊണ്ട്, അല്ലാഹുവേ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് റാഹത്താക്കണമേ അല്ലാ, ഞങ്ങൾക്ക് മാനസികമായ സന്തോഷം നൽകണേ അല്ലാ. മാനസിക രോഗങ്ങളാണ് പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്, വല്ലാത്ത പേടിയും അസ്വസ്ഥതയുമാണ്, ഉറക്കില്ലായ്മ കൊണ്ട് വിഷമിക്കുകയാണ്, വീട്ടിൽ നിന്ന് കൂടാൻ കഴിയാത്ത അവസ്ഥയാ. അല്ലാഹുവേ, നീ കാക്കണമേ റബ്ബേ, പൈശാചിക ശറുകളിൽ നിന്നും പരിപൂർണ കാവൽ നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് സ്വീകരിക്കണേ അല്ലാ. എല്ലാവിധ പോരായ്മകൾക്കും ഇത് പരിഹാരമാക്കണേ അല്ലാ. അല്ല ആവാദ കൃത്യമായി ഞങ്ങൾക്ക് നിസ്കരിക്കണം, മരണം വരെ നെറ്റിയും മുട്ടും കാലും നിലത്ത് വെച്ച് തന്നെ നിസ്കരിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റബ്ബേ. അല്ലാഹുവേ, നീ തൗഫീക്ക് നൽകണമേ അല്ലാ, ഇജാബത്ത് നൽകണമേ അല്ലാ. ربنا عليك توكلنا وإليك نبنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير آمين برحمتك يا أرحم الراحمين അൽഹംദുലില്ലാഹ് മുഅ്മിനീങ്ങളെ
മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ നാമങ്ങൾ പാടിപ്പറഞ്ഞ് ദുആ ചെയ്യുന്ന അനുഗ്രഹീതമായ മജ്ലിസാണിത്. നമ്മുടെ ഹൃദയത്തിൽ ഈമാന്റെ പ്രത്യേകമായ നൂറ് കൂടുതലാകുവാനും സകലമാന പൈശാചിക ഷെറുകളിൽ നിന്ന് രക്ഷ ലഭിക്കുവാനും മാനസിക പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ എല്ലാ അർത്ഥത്തിലും പരിഹരിച്ചു കിട്ടാനും ദുന്യവിയും ഉഹ്രവിയുമായ എല്ലാ തരത്തിലുള്ള വിജയം ലഭ്യമാകാനുമാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളൊക്കെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ പരാജയപ്പെടാൻ കാരണമാകുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണം. അള്ളാന്റെ ഹബീബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അർബഅത്തും മിനശ്ശഖാ, നാല് കാര്യങ്ങൾ ഏറ്റവും വലിയ പരാജയമാകുന്നു. നാല് കാര്യങ്ങൾ വലിയ പരാജയമാണ്. അതൊന്ന് ജമൂദുൽ ഐൻ, കണ്ണ് ജാമിദാകലാണ്. അല്ലാ എന്ന ചിന്തയിൽ ഒരിക്കൽ പോലും കണ്ണ് നിറയാതിരിക്കലാണ്. ഈമാനുള്ളവരുടെ കണ്ണിൽ നിന്ന് കണ്ണിനീര് പെട്ടെന്ന് ഒലിച്ചിറങ്ങും. അല്ലാഹിനെ കുറിച്ച് പറയുമ്പോ, മരണത്തെക്കുറിച്ച് പറയുമ്പോ, ഖബറിനെ കുറിച്ച് പറയുമ്പോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോ സാദത്തുഹും ഈമാന, ഈമാൻ കൂടുകയും അതിന്റെ ആ ഒരു പരിണിത ഫലം കണ്ണിലൂടെ പ്രകടമാവുകയും ചെയ്യും. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളൊന്ന് ആമീൻ പറയും, അല്ലാഹു തൗഫീഖ് തരട്ടെ. പിന്നെയോ വഖസ്ബത്തുൽ ഖൽബ്, എന്ത് കേട്ടാലും ഹൃദയം പാറ പോലെ ശിലാഹൃദയമായി നമ്മുടെ ഹൃദയം മാറുക, ഇത് ഏറ്റവും വലിയ പരാജയത്തിന് കാരണമാ. അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണമേ അല്ലാ. ചില ആളുകളുണ്ടാകും, ആര് എന്ത് വഴല് എങ്ങനെ പറഞ്ഞിട്ടും കാര്യമല്ല, അതൊന്നും അവരുടെ കൽബിലേക്ക് അങ്ങോട്ട് കയറൂല. അവർക്ക് അല്ലാഹിനെ കുറിച്ച് യാതൊരു ഭയവും ഉണ്ടാകില്ല. ഇത് കസ്വത്തുൽ കൽബാണ്, ഹൃദയം ശിലാഹൃദയമായി മാറലാണ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു കാര്യം ശ്രദ്ധിക്കണം, വെറുതെയുള്ള സംസാരങ്ങൾ ഹൃദയത്തിന് കസ്വത്ത് വരുത്തി തീർക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ലാ തക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ, ദിക്രുല്ലാഹി കൊണ്ടല്ലാതെ നിങ്ങൾ സംസാരം വർദ്ധിപ്പിക്കല്ല. ഫഇന്ന കസറത്തുൽ കലാമി ബിഗൈരി ദിക്രില്ലാ കസ്വത്തുൽ ഖൽബ്, അല്ലാഹുവിനെ സ്മരിക്കുന്ന സംസാരങ്ങളല്ലാത്ത സംസാരങ്ങൾ അത് വർദ്ധിപ്പിക്കുന്നത് ഹൃദയത്തിന് കാഠിന്യം വരുത്തി തീർക്കുമെന്ന് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. ആവശ്യമില്ലാത്ത സംസാരത്തിൽ ഏർപ്പെടുന്നത് അവസാനിപ്പിക്കണം. ഒരു ഗുണവുമില്ലാത്ത സംസാരങ്ങൾ ഹലാലാണെങ്കിൽ പോലും അതൊഴിവാക്കണം. ഏയ്, ചില സംസാരങ്ങൾ ഗുണമില്ലെങ്കിലും ഹലാലാകും, ഹലാലാണെങ്കിലും ഗുണമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണം. ഫഇന്ന കസറത്തുൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി കസ്വത്തുൽ ഖൽബ്, കാരണം അത് ഹൃദയത്തിന് വലിയ കാഠിന്യമുണ്ടാക്കും. അല്ലാന്റെ റഹ്മത്തിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്നവർ ഹൃദയത്തിന് കാഠിന്യം ബാധിച്ചവരാണ്. കാല റസൂലുള്ളാഹി. ഈ കസ്വത്തുൽ ഖൽബും മനുഷ്യന്റെ പരാജയത്തിൽപ്പെട്ടതാണ്. പിന്നെയോ വതൂലുൽ അമൽ, വലിയ ആഗ്രഹങ്ങൾ, ദുനിയാവ് നശ്വരമാണെന്ന ചിന്തയില്ലാതെ ദുനിയാവിന്റെ പളപളപ്പിൽ മതിമറക്കാനായി വലിയ വലിയ ആഗ്രഹങ്ങൾ മനസ്സിന്റെ ഉള്ളിൽ വെച്ച് നടക്കുന്നത് പരാജയത്തിൽപ്പെട്ടതാണ്. വൽ ഹിർസു വല ദുനിയാ,
ദുനിയാവിനോടുള്ള അത്യാഗ്രഹം ആഖിറത്തിന്റെ രക്ഷയേക്കാൾ, ആഖിറത്തിലുള്ള സന്തോഷത്തേക്കാൾ, ആഖിറത്തിൽ ലഭിക്കേണ്ട സൗകര്യങ്ങളേക്കാൾ ചിന്ത ദുനിയാവാണ്, ദുനിയാവിനോടുള്ള ആർത്തിയാണ്. മഅദല്ലാഹ്, ഈ നാല് കാര്യങ്ങളും ഇത് അർബത്തും മിനശക്കാൽ, വലിയ പരാജയമുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണം. അതിനാത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഈ മജ്ലിസ് ഏറെ പ്രാധാന്യമുള്ള മജ്ലിസാണ്. 33 ഫാത്തിഹ ഓതിയില്ലേ? ചിലോല് പറഞ്ഞു, ഉസ്താദ ഞാൻ 300 ഫാത്തിഹ ഓതിയിട്ടുണ്ട്, 313 ഫാത്തിഹ തൃപ്പഞ്ച് ഉസ്താദിന്റെ പേരിൽ ഓതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നവരുണ്ട്. അള്ളാഹു അതൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അതിന്റെ ഒക്കെ ഒരു പ്രത്യേകമായ ബറക്കത്തും വിജയവും ആവേശവും റാഹത്തും ഊർജവും കരുത്തും ശക്തിയും അള്ളാഹു നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകട്ടെ. കണക്കാക്കിയ ആപത്തുകളിൽ നിന്ന്, വില്ലത്തുകളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഈ പരിശുദ്ധമായ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, മജ്ലിസിന്റെ പവർ കൊണ്ട് നീ ഞങ്ങളെയൊക്കെ കാത്തനുഗ്രഹിക്കണമേ അള്ളാ. അതുകൊണ്ട് നമ്മുടെ എല്ലാ പരാജയത്തിൽ നിന്നും നമുക്ക് വിജയം കിട്ടണം, നമുക്ക് രക്ഷ കിട്ടണം. അതിനാവശ്യമായ മജ്ലിസിന്നൂറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരും തടി കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും ഇതിൽ പങ്കാളികളാവുക. ഞാൻ പറഞ്ഞ കേട്ടോ, തടി കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടും പങ്കാളികളാവുക. നമ്മളിങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ ആ ബദരീങ്ങളെ നല്ല നെയ്യത്തോടുകൂടെ വിളിച്ചാൽ അവരിവിടെ എത്തും. അവരുടെ സ്പർശനം നമുക്ക് കിട്ടണം. നമ്മളെ കൽബ് നന്നാവണം. ഇസ്തിഖാമത്ത് നേരെ ചൊവ്വ നല്ല നിലക്ക് ജീവിക്കുന്നവരിൽ നമ്മൾ പെടുത്തി തരണം. നമ്മളിൽ പലരും കണ്ണിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവരാ, കാതിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവരാ, നാവിനെ തീരെ നിയന്ത്രിക്കാൻ കഴിയാത്തവരാ. സ്വന്തം തടിയെ വേണ്ടതുപോലെ നിയന്ത്രിച്ച് ഇസ്തിഖാമത്തിന്റെ വഴിയിലൂടെ ചലിപ്പിക്കാൻ കഴിയാത്തവരാ. അപ്പൊ ബദരീങ്ങളൊരു സഹായം കിട്ടിയിട്ട് അവരുമായുള്ള ഈ ബന്ധത്തിന്റെ പേരിൽ അതിനൊക്കെ ഒരു തർബിയത്ത് അവരിൽ നിന്ന് നമുക്ക് കിട്ടി നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. വേണ്ടേ? രക്ഷപ്പെടണ്ടേ? അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാവരും ആസ്മാ ഉബദർ അതിന്റെ ഹുർമത്തോടുകൂടെ ചൊല്ലുന്നതിൽ പങ്കാളികളാകുക. റബ്ബെ നീ കാവൽ നൽകണമേ റബ്ബെ, നീ കബൂലാക്കണമേ റബ്ബെ, ഇതുകൊണ്ടുള്ള ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരണമേ റബ്ബേ. ക്യാൻസർ എന്ന മഹാമാരിയെ തൊട്ട് ഞങ്ങളെല്ലാരെയും കാക്കണമേ റബ്ബെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു, لا إله إلا الله, لا إله إلا الله محمد رسول الله. أبدأ باسم الواحد حمدا له بالآبد, صلى على محمد. أدعوك يا مولانا بأهل بدر بدرنا, محمد النبينا, صلي عليه يا الله. أبو بكر عمر لا إله إلا الله, ألفا زبيرا يبرئ, سعدا سعيدا خانئ, السعاد عمران وأبين نور.
يبين عبد الله عوف النب المخشي وأو نيس النياس يصدأ عوف النب شيخ وأو سيد وسعد عبد الله بشر خبيب أبو حبيب عبد الله لا إله براء حباب النبو حبا وصعد مصعب بحاسهم ومعتب أبو لبابة عبد الله تميمهم ومرارة أبو قتادة عتبة تميمنا وعمارة تميمهم وعبادة ومعتب نكاشة تاج قتادة عقبة أبو لفرمة عبد الله ثعلبة والهارث أبو الهيثم عبد الله لا إله إلا الله لا إله إلا الله إلهي أنت مقصودي ورضاك مطلوبي إلهي صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا فعلبة والحارث حارثة والحارث ثابتهم والحارث برم ومثل جوج جابيرهم سعد رجو أبوت جان ترتجو جودا حرام فوج شريعة ابن عبد الله صلى وسلم حمزة حريف وحو باب حبيب مستح حبيب الثابته سين سهيل عبد الله حمزة أن كلهم رضوان الله خلاد خالد وخو بيب صبيحهم أخو خلادنا عمر وخو ريم سليم عبد الله صلى وسلم
ذكرانا ومؤول ومجذر ومؤول ذهبي معاذ نائل أبو حذيفة عبد الله صلى وصل إلهي أنت مقصودي إلهي أنت رضوان ربي أنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا هودنا بخري ومسعود وغو علمي يزيد اللائل غمبا عبيد ينقل عن كلهم رضوان الله ربيعنا والعامر عامر عمير معمر رافعهم والمنذر أبو المنذر عبد الله رخيلة ومهرور عن كلهم رضوان الله رضوان ربي زيد زياد مخرز حارس ومسعود جز زيد أبو قيس غز زيد معاذ عبد الله زيد أبو داود زو زيد يزيد المخرز سهل بشير سنس بيع سليم آنس رضوان ربي أنكم يا أهل بدر منكم سعد النياس النخنس عبس وسلمت بس بس سهل وأوس الفارس عن كلهم رضوان الله شريكنا الخير عشوشا وذو الشمالين الخشا شماس خيدا شيوشا آمر شجاع عبد الله شمسي أبو كبشا فشا
صفوان عباد وصهيب نبو حسن خصو صائب يزيد صبيه سلامة عبد الله رضوانه إلهي أنت مقصودي إلهي أنت إلا بلالم فتم يدنيرك موسيبتم بدرين لبركتنا يميكا كمم يا ربنا صفنا بالوارث يوضى النبي يخلص صيفيهم المحرس لحاقهم نمر دلا نلر عيال نارلا لحاق أمير دلا وجابر بن عبد الله نمرة ربعي الله وأبو لمياه قلا غرب النبو حن ملا أن كلهم رضوان الله يلا بلالم طفيل رافيع وطفيل لنا وصويبت طليبهم سخل وطفيل سليط عبد الله طرا وحادثة بطهور نطية خطو طعنا عمير يسخط عن كلهم رضوان الله نهير حارثة طلا يلا بلال ما فتم يدنيرك المصيبة بدرينجل بركاتنا ظلي أبو أيوب لا حرامير ناس للا غنى عمير وعلا عن كلهم رضوان الله عقبة عمر رافع عقبات عباد وعسيمة عمار صعو عقبات عمير دعو عن كلهم رضوان الله غنى مخلاب وغا إلا بلال ما فتم إلهي أنت مقصودي
ബിലാകമത്തിലൂബി. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു ബറക്കത്ത് ചൊരിയട്ടെ. ബദരീങ്ങളുടെ അർവാഹിന്റെ സാന്നിധ്യം കൊണ്ട് ഈ മജ്ലിസിനെ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഈ കൂട്ടത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന രോഗങ്ങൾ ഏത് നിലക്കുള്ളതാണെങ്കിലും അല്ലാഹു ഷിഫയാക്കി തരട്ടെ. ഈ കൂട്ടത്തിൽ കുടുംബപരമായി വിഷമങ്ങൾ അനുഭവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, കുടുംബത്തിലെ ഏത് നിലക്കുള്ള പ്രയാസങ്ങളാണോ, വിഷമങ്ങളാണോ, അസ്വസ്ഥതകളാണോ അവരെ അലട്ടുന്നത്, അതിനല്ലാഹു പരിഹാരം നൽകട്ടെ. മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ അല്ലാഹു വിധി നൽകട്ടെ. മക്കളുടെ പരീക്ഷകളിൽ അല്ലാഹു വിജയം നൽകട്ടെ. വിദേശത്തുള്ളവരുടെ പ്രതിസന്ധികൾക്ക് അല്ലാഹു പരിഹാരം നൽകട്ടെ. ഗർഭിണികൾക്ക് അല്ലാഹു സമയത്ത് ബുദ്ധിമുട്ടില്ലാത്ത വിധം സുഖപ്രസവം നൽകട്ടെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ, തുണകളെ, ബന്ധങ്ങളെ അല്ലാഹു അടുപ്പിക്കട്ടെ. റബ്ബേ, മരണം വരെ ഒരു വഖ്ത് പോലും ഖളാ ആക്കാതെ നിസ്കരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും കുടുംബത്തിനും നൽകണേ റബ്ബേ. എല്ലാ ദിവസവും ഓതി തീർക്കേണ്ട ചില സൂറത്തുകളുണ്ട്, അത് മുടങ്ങാതെ ദൈനംദിന ജീവിതത്തിൽ ഓതി തീർക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. എല്ലാ ദിവസവും ചൊല്ലേണ്ട ചില പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട്, ആ ദിക്റുകളൊക്കെ മുടങ്ങാതെ ചൊല്ലാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ തടിയും മനസ്സും നീ റാഹത്തിലാക്കണമേ അല്ലാ. ദന്നം വദാവാസൂരിയും മാത്തുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. غزاً وصبرا طلغا لينا وبطقا تبطغا غيلا وصابي طلغا عن كلهم رضوان الله فرواته. فالحادثات المصطفى عن كلهم رضوان الله بنم وبابا. كتب تنقداد وقو دامات خولي النقو قيس ومسعود رقو قيس سراقة عبد الله قيس سراقة سقو. كعبن سماك مالك مسعود عمر مالك كعبن معاذ مالك آب لخالد عبد الله. كلهم ദന്നം വദാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും لم أنو مالك نلو أبو عقيل يعمل ليلا مليل يعدل عن كلهم رضوان الله معن سليم سالم
مبشر والآثم أبو مليل عبد الله ضمن وبابا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت കൂട്ടിതും ഇബ്ലീസ് കോവിനെ കാത്തിതും നേരം ലൈനവനാത്തുവാൻ ബദിരിങ്ങളാൽ തുണറബ്ബന മസൂദുഹും വൽ ആസിമു അബുൽ ഹംസത സാലിമു മാലിക്കുനാ വൽ ആസിമു അൻകുല്ലിഹിം റിളവാനുള്ള മൗത്തത് نعمان صفيان لنا نعمان وجلان فينا نهم نعيمان فنا نعمان معين عبد الله داه موتد نعمان صعلبة فينا نل أمر أنترة لنا نعمان عصبان لنا أن كلهم رضوان الله داه موتد باب سوا دو عبد الرحمن دوا والآسم الأمير وقدنا وزيد عبد الله داه موتد وأبو الخارجة سوا دن ثابت النعمان وربيعة المسعود وأن كلهم رضوان الله داه موتد وبيل عثمان وهي لال وعبد ربه هودا عبيد ثم هي لال معاذ عبد الله داه موتد كوتدم نبوت الهاته باتا وثابت به هذا تمام منته أن كلهم رضوان الله داه موتد يا رب سواك على من كل آفات بلا لا مصيبات غلا أنت همينا يا الله لا إله
സുരസക്കാരാത്തില്ലിയ തോമീത്തുഞ്ചിയ യാമിയ തീനീതവാമൻ യാ അല്ലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ിയ ചീന തമ്മത്ത് സല്ലിയ യോമന്തുജല്ലിൽ മുഞ്ചിയ ആമീന സല്ലിൻ യാ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുവേ സ്വീകരിക്കണമേ റബ്ബേ, കബൂലാക്കണമേ റബ്ബേ. ഈ മജ്ലിസിൽ എത്തിപ്പെട്ട എല്ലാവർക്കും ദുനിയവിയും ഉഖ്രവിയുമായ സന്തോഷവും ഇസ്സത്തും വിജയവും റാഹത്തും നൽകണമേ അല്ലാ. ഓരോരുത്തരെയും അലട്ടുന്ന കാര്യങ്ങൾ എന്തെന്ന് നിനക്കറിയുമല്ലോ. നീ ശാശ്വതമായ പരിഹാരം നൽകണമേ റബ്ബേ. എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും ഇലാഹായ റബ്ബേ അതൊക്കെയും തീർത്ത് സലാമത്ത് നൽകണമേ അല്ലാ, സന്തോഷം നൽകണമേ അല്ലാ. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, എല്ലാ പ്രയാസങ്ങൾക്കും പൂർണ്ണമായ പരിഹാരം നൽകി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, പരീക്ഷയുടെ ചൂടിലാണ് നമ്മുടെ മക്കൾ, ആ പരീക്ഷയിലേക്കൊക്കെ പ്രവേശിക്കുകയാണ്. ആ പരീക്ഷ എളുപ്പമായി കിട്ടാനും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഗ്രാഹ്യശക്തിയും ഒക്കെ കിട്ടാൻ അനിവാര്യമായ പ്രധാനപ്പെട്ട ഒരു സലാത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് യൂട്യൂബിൽ പ്രത്യേകം പരീക്ഷയിൽ വിജയം നേടാൻ എന്ന ഹെഡിങ്ങോടുകൂടെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് നല്ലവരായ എന്റെ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. اللهم صل على سيدنا محمد صلاة تخرجني من ظلمات الوهم وتكرمني بنور الفهم وتولد ما اشكل علي انك على كل شيء قدير اللهم اللهو മുഹമ്മദിന് മുഹമ്മദ് നബിയുടെ മേൽ നിന്റെ രക്ഷ നീ ചൊരിയണമേ അല്ലാ. സലാത്തൻ ഏത് തരത്തിലുള്ള സലാത്ത തുഹരിജുനീ, ആ സലാത്ത കൊണ്ട് എന്നെ നീ പുറപ്പെടുവിക്കണം. മിന്നുലുമാത്തിൽ വഹിമി, വഹിമിന്റെ ഇരുട്ടുകളിൽ നിന്ന് വെറുതെയുള്ള പേടികളും തോന്നലുകളും അത്തരത്തിലുള്ള ആ അന്ധകാരത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം. ഒത്തുകിരിമുനി എന്നെ നീ ബഹുമാനിക്കണം. ബിനൂരിൽ ഫഹിമി, കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ ഗ്രഹിക്കാനുള്ള ഏറ്റവും എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാനുള്ള പ്രത്യേകമായ ഒരു കഴിവെന്ന നൂറുകൊണ്ട് എന്നെ നീ അനുഗ്രഹിക്കണം. വത്താലിഹോ, ഈ സലാത്ത് കൊണ്ട് എനിക്ക് വ്യക്തമായി കിട്ടണം. മാഷ്കലയ്യ, എനിക്ക് ഇഷ്കാലുള്ള കാര്യങ്ങൾ, സംശയമുള്ള കാര്യങ്ങൾ, കൺഫ്യൂഷനുകളൊക്കെ തീർത്ത് അതാണോ ശരി ഇതാണോ ശരി സംശയമുണ്ടെങ്കിൽ ആ കൺഫ്യൂഷൻ തീർത്ത് ഏതാണ് ശരി എന്നത് വ്യക്തമാക്കി തരുന്ന സലാത്ത്. ഇന്ന കാല കുല്ലു ശൈഇം ഖദീർ, എല്ലാത്തിനും നീ കഴിവുള്ളവനാണല്ലോ അല്ലാഹ്.
ഇത് നമ്മൾ ചൊല്ലണം, നമ്മൾ പതിവാക്കണം, നമ്മുടെ മക്കളോട് ചൊല്ലാൻ പറയണം. ഞാൻ ആ പറഞ്ഞ രൂപത്തിലൊക്കെ അത് ഉപയോഗപ്പെടുത്തിയാൽ സുനിശ്ചിതം അതിന്റെ ഫലം നിങ്ങൾക്ക് കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു മജ്ലിസിന്റെ ഒന്നൊരു ഫളല് പറഞ്ഞറിയിക്കാൻ കയ്യൂല മുഅ്മിന്, ഇത് അല്ലാഹു നമുക്ക് ഔദാര്യമായി തന്നതാണ്. ഇതിന് റബ്ബിനോട് നന്ദി ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും ഇതിനോട് നീതി പുലർത്തുന്ന വിധത്തിലാവണം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലാസ്സിന് ദോഷം ചെയ്യുന്ന രൂപത്തിലുള്ള, കുരുത്തക്കേടിന് കാരണമാകുന്ന തരത്തിലുള്ള അനാദരവിന്റെ ഒരു വാക്ക്, ഒരു പ്രവർത്തനം, ഒരു നോട്ടം പോലും നമ്മളിൽ നിന്ന് ഉണ്ടാകരുത് എന്ന് എന്റെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളോട് ഈ അസ്ഹാബുൽ ബദറിന്റെ നാമങ്ങൾ പാടിപ്പറഞ്ഞ ആത്മീയ മജ്ലിസിൽ വെച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ. അല്ലാഹു തആല നമ്മളെയൊക്കെ കബൂലാക്കട്ടെ, അല്ലാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മുടെ പോരായ്മകൾ പരിഹരിച്ചു തരട്ടെ. അല്ലാഹുവേ റൂഹുൽ ഖുദുസ് കൊണ്ട് ഞങ്ങൾക്ക് ശക്തി പകരണേ അല്ലാ. അല്ലാഹുവേ റൂഹുൽ ഖുദുസ് കൊണ്ട് ഞങ്ങൾക്ക് ശക്തി പകരണേ അല്ലാ. അല്ലാഹുവേ റൂഹുൽ ഖുദുസ് കൊണ്ട് ഞങ്ങൾക്ക് ശക്തി പകരണമേ അല്ലാ. അല്ലാഹുമ്മ അയ്യിദനാ ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുമ്മ അയ്യിദനാ ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുമ്മ അയ്യിദനാ ബിറൂഹിൽ ഖുദുസ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ നേരിട്ട് പറഞ്ഞു ഏൽപ്പിച്ചതുണ്ട്, എഴുത്തു തന്ന് ഏൽപ്പിച്ചതുണ്ട്, വളണ്ടിയേഴ്സിന്റെ കയ്യിലും മറ്റൊക്കെ എഴുത്ത് കൊടുത്തയച്ച് വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതുണ്ട്. എല്ലാം നമ്മൾ നമ്മുടെ റബ്ബിനോട് പറയുകയാണ്. അല്ലാഹു തആല ഇജാബത്തോടെ പിരിയാനുള്ള തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളെ, ഈ മജ്ലിസ് നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ഇത് ആഖിറത്തിലേക്ക് ദുനിയാവിനേക്കാൾ ഉപകരിക്കുന്നൊരു മജ്ലിസായി മാറണം. പരമാവധി ഇവിടുന്ന് പറയുന്ന അസ്കാറുകൾ, ഇവിടുന്ന് ചൊല്ലാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലി ഒരു ആത്മീയമായ ഒരു ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാൻ ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് കാരണമാകണം. നമ്മുടെ വീടുകൾ, നമ്മളുടെ പരിസരങ്ങൾ, നമ്മൾ ഇടപെടുന്നതൊക്കെ ഒരു ദീനിയായ ഒരു ഒരു ചിഹ്നത്തിലും ചിന്തയിലുമായിരിക്കണം. നമ്മുടെ വീട് ദീനിയായ വീടായിരിക്കണം. ദീനിന് നിരക്കാത്ത എല്ലാ കാര്യങ്ങളെ തൊട്ടും നമ്മുടെ കുടുംബം രക്ഷപ്പെട്ട് കിട്ടണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആ നിലയിൽ ഇവിടെ എത്തിപ്പെട്ട ഓരോരുത്തരും ചിന്തിക്കണം. പരമാവധി ഈ ഒരു മജ്ലിസിന്റെ കാര്യത്തിൽ മനസ്സിൽ എഴുതി വെച്ചോളൂ. പരമാവധി മുടങ്ങാതെ ഈ ഒരു മജ്ലിസിൽ എന്തായാലും പങ്കെടുക്കുമെന്ന ആ ഒരു നിയ്യത്തോടുകൂടെ തന്നെ ഉഖ്രവിയായ വിജയം കാംക്ഷിച്ച് അതിനു വേണ്ടി അങ്ങോട്ട് നിയ്യത്ത് ചെയ്തോളൂ. അപ്പോൾ റൂഹുൽ ഖുദുസ് കൊണ്ടുള്ള ശക്തി നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ദുനിയാവ് സ്വർഗമാകും, പരലോകവും സ്വർഗമാകും. അല്ലാഹു നമുക്ക് അങ്ങനെ ആക്കിത്തരട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക്, അല്ലാഹു അങ്ങനെ ആക്കിത്തരട്ടെ. ഇവിടെ മരണപ്പെട്ട പലർക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് റഹ്മാനിയ അറബി കോളേജിൽ നിന്ന് റഹ്മാനി ബിരുദമൊക്കെ നേടിയ പുല്ലൂരുള്ള ഉമർ റഹ്മാനി പുല്ലൂർ, അദ്ദേഹത്തിന്റെ പിതാവ് അബൂബക്കർ പുല്ലൂരെന്ന സഹോദരൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അല്ലാഹു തആല ഖബർ സ്വർഗാക്കി കൊടുക്കട്ടെ. അതുപോലെ തോട്ടോളി കോയ കാഞ്ഞിരപ്പറമ്പ് പുത്തംപുരക്കൽ തങ്ങൾ കോട്ടപ്പുറം പാണ്ടയിൽ കുഞ്ഞു മുഹമ്മദ് മേച്ചേരി അലവിക്കുട്ടി എന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന് 3 പെൺമക്കളുണ്ട്, വിവാഹപ്രായെത്തിയിട്ടുണ്ട്. അപസ്മാരം കൊണ്ട് ഒറ്റൊന്നിനും കെട്ടിക്കാൻ വരെ പറ്റിയിട്ടില്ല. ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഷാഹുൽ ഹമീദ് കൊണ്ടോട്ടി, നമ്മുടെ കൊണ്ടോട്ടി പരിസരവുമായി വലിയ ബന്ധമുള്ള ഒരു സഹോദരനാ, പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. കെ ടി ഹസൻ ഹാജി, ബിയ്യക്കുട്ടി ഓമാനൂർ, മുണ്ടക്കൽ വീരാൻകുട്ടി, പൂക്കോട്ടൂർ അബ്ദുൽ ഹാജി.
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ദിക്റുകൾ അല്ലാഹു സ്വീകരിക്കട്ടെ. ആ ദിക്റിനെ ചൊല്ലി മരണപ്പെടാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആ ദിക്റിന്റെയൊക്കെ ബറക്കത്ത് നമ്മൾ ആരെയൊക്കെ ഉദ്ദേശിച്ചോ അവരുടെ ഹളറത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾക്ക് വേണ്ടി റബ്ബേ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചോ നിന്നോടതെല്ലാം വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലാഹുവെ എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തു കൊടുക്കണമേ റബ്ബേ. വയറിന്റെ ഉള്ളിൽ നീർക്കെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന അത്തരത്തിലുള്ള വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. പിന്നെ ശരീരത്തിലൊക്കെ പലതരത്തിലുള്ള മുഴകൾ ഉള്ളിലും പുറത്തൊക്കെ പല ശരീരത്തിൽ പലതരത്തിലുള്ള മുഴകൾ വന്ന് പ്രയാസപ്പെട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അതുപോലെ വെള്ളപ്പാണ്ട് ആദ്യം ചുണ്ടിൽ തുടങ്ങി പിന്നെ ചികിത്സിച്ചപ്പോൾ അത് കൂടിയിട്ട് നെറ്റിയിലെത്തി 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെയുമായി വന്നിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മജ്ലിസിൽ നിന്ന് ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ കൊണ്ട് ഒരു ഫലം കിട്ടുന്നുള്ള വിശ്വാസത്തിലാണ് അവരൊക്കെ വരുന്നത്. എത്രയോ സംഭവങ്ങൾ അല്ലാഹു നമുക്ക് അനുകൂലമാക്കി തന്നതും ഈ പകൽ വെളിച്ചം പോലെ യാഥാർത്ഥ്യമാണ്. അപ്പൊ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആമീൻ പറയുക. എല്ലാരും വിഷമങ്ങൾ അല്ലാഹു തആല തീർക്കട്ടെ. ഇവിടെ എല്ലാം കൂടെ പറയാത്തത് കൊണ്ട് ഇന്റെ ഉസ്താദ് ഉൾപ്പെടുത്തിയില്ലെന്ന് ആർക്കും തോന്നരുത്. കാരണം പലരും ഈ എഴുത്തൊക്കെ കൊടുത്തയക്കുമ്പോൾ എല്ലാ ലിസ്റ്റും കൂടി വായിക്കാനേ മിനിമം ഒരു 6 മണിവരെയെങ്കിലും നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമുക്ക് സമയം നഷ്ടപ്പെടുത്തേണ്ടതില്ല. മൊത്തത്തിൽ ആ കാര്യങ്ങൾ നോക്കി എല്ലാം ഉൾപ്പെടുത്തി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തു തരട്ടെ. എല്ലാ പ്രതിസന്ധികൾക്കും അല്ലാഹു പരിഹാരം തരട്ടെ. നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ചില സഹോദരിമാരുടെ ഉമ്മമാര് ഉപ്പമാരൊക്കെ രോഗബാധിതരായി പറ്റക്കിടപ്പിലാണ്, പ്രയാസത്തിലാണ്. ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല പ്രയാസങ്ങൾ തീർത്തു കൊടുക്കട്ടെ. ചില വളണ്ടിയേഴ്സിൽപ്പെട്ടവർ തന്നെ രോഗികളായി വിഷമിക്കുന്നുണ്ട്. അല്ലാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മുടെ മജ്ലിസിന്റെ വിജയത്തിന് വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ പ്രബോധനം ഏറ്റെടുത്ത് പ്രചരണം നടത്തുന്ന എല്ലാവർക്കും അല്ലാഹു തആല എല്ലാവിധ ഐശ്വര്യവും നൽകുമാറാവട്ടെ. നാളെ ഞായറാഴ്ച ആണുങ്ങൾക്ക് വേണ്ടി ക്ലാസും ദുആയും ഒക്കെ ഉണ്ടാകും. രാവിലെ 7:30 മണിയോടുകൂടി അത് ആരംഭിക്കും. നിങ്ങളാണത് ഓർമ്മപ്പെടുത്തേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ ആ കിഡ്നിയുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിലേക്ക് ബസ് ഓണേഴ്സ് അവരുടെ വരുമാനം അതിനുവേണ്ടിയാണ് ചെലവഴിക്കുന്നത്. വലിയൊരു നല്ല സംരംഭം തന്നെയാണ്. പറ്റുന്നവരെ കണ്ട് സഹകരിക്കുക. അല്ലാഹു തആല എല്ലാ അർത്ഥത്തിലുമുള്ള ഐശ്വര്യം നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു 11 സലാത്തും കൂടെ മുത്തറസൂലിന്റെ പേരിൽ മനസ്സറിഞ്ഞ് ചൊല്ലി ഹദിയ ചെയ്ത് ദുആ ചെയ്യാം. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله صلى الله عليه وسلم صلى الله على محمد اللهم صل على محمد
يا ربي صل عليه وسلم الله സ്വീകരിക്കട്ടെ മുഅ്മിനീങ്ങളെ കയ്യൊക്കുന്നു ഉയർത്തിപ്പിടിച്ചോളൂ നമ്മൾ വീട്ടിൽ നിന്ന് ചൊല്ലി വന്ന മജ്‌ലിസിനൂറും തൃപ്പനച്ചി ഉസ്താദിന്റെ പേരിൽ ഓതി വന്ന ഫാത്തിഹയും ഇന്നിവിടുന്ന് ചൊല്ലിയ മജ്‌ലിസിനൂറും ഈ സംഘമും ഒക്കെ ഉൾപ്പെടുത്തിയാണ് ദുആ ചെയ്യുന്നത് അല്ലാഹു ഇജാബത്തോടുകൂടെ പിരിയാൻ തൗഫീഖ് തരട്ടെ അടുത്ത നമ്മുടെ ക്ലാസ് പതിവ് പോലെ അടുത്ത ശനിയാഴ്ച തന്നെയായിരിക്കും ആ മജ്‌ലിസുകളൊക്കെ മുടങ്ങാതെ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിച്ചോളൂ ഈ ആഹ്റു സമാനിലെ അവസാന കാലഘട്ടത്തിലെ ചണ്ടികളായ നമുക്ക് രക്ഷപ്പെടാൻ വഴികൾ കുറവാണ് ഇത്തരത്തിലുള്ള ആത്മീയ സംഗമങ്ങളെ മുറുകെ പിടിച്ച് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം അല്ലാഹു തൗഫീഖ് നൽകട്ടെ آمين الحمد لله رب العالمين حمدا يوافي نعمه يكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد صلاة تخرجنا من ظلمات الوهم وتكرمنا بنور الفهم وتومه ما أشكل علينا إنك على كل شيء قدير جل جلالا يا الله ഈ മജ്‌ലിസ് സ്വീകരിക്കണേ അല്ലാ ഈ മുഅ്മിനീങ്ങളുടെ കൽബിന്റെ ആഗ്രഹങ്ങൾ ഓരോന്നും അറിയുന്ന അല്ലാ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ ജല്ല ജലാലായ റബ്ബേ യഥാർത്ഥ ഈമാനും അതിനനുസരിച്ചുള്ള അമലും ഞങ്ങൾക്ക് നൽകണമേ അല്ലാ നിന്റെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ഇന്നല്ലദീന ഖാലു റബ്ബനല്ലാ സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുകയും പിന്നെ നേരായ മാർഗത്തിലൂടെ ജീവിക്കുകയും ചെയ്താൽ തതനസ്സലു അലൈഹിമുൽ മലായിക നിന്റെ റഹ്മത്തിന്റെ മാലാകമാര് സന്തോഷത്തിന്റെ വാർത്തയുമായി ഇറങ്ങി വരുമെന്നല്ലേ ഈ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ അല്ലാ ഭാഗ്യം നൽകണമേ അല്ലാ അല്ലാഹുവേ റബ്ബേ റഹ്മാനേ റഹീമേ ഗഫൂറേ ജവാദേ സത്താറേ ഫത്താഹേ വദൂദേ ഹസീമേ മുഅ്മിനേ മുഹൈമിനേ മലികേ ജബ്ബാറേ ഖുദ്ദൂസേ വഹ്ഹാബേ മുത്തകബ്ബിറേ നീയല്ലാത്തൊരു റബ്ബ് ഞങ്ങൾക്കില്ല ഇത് നിന്നോടല്ലാതെ മറ്റൊരാളോടും തേടാൻ കഴിയില്ല അല്ലാഹുവേ നീ ഇജാബത്ത് നൽകണമേ അല്ലാ ഞങ്ങളെ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണമേ അല്ലാ ഞങ്ങളെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ അല്ലാഹുവേ ആരൊക്കെ ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെ പരാതികൾ പറഞ്ഞു നടക്കുന്നുവോ എന്തെല്ലാം കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്നുവോ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല അല്ലാ അവർക്ക് നീ പുറത്തു കൊടുക്കണമേ അല്ലാ ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ അവരെ ഉൾപ്പെടുത്തണേ അല്ലാ ആ നിലയിൽ സലാഹിയത്തിലേക്ക് അവരെ മടക്കണമേ അല്ലാ ആരെക്കുറിച്ചും പരാതി പറയാതെ സ്വർഗം നേടുന്ന വിശ്വാസികളിൽ ആരുടെയും ഗീബത്ത് പറയാതെ നിന്നെ പേടിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ
പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് വിഷമിച്ച് മജ്‌ലിസിലേക്ക് വന്നവരുണ്ട് റബ്ബേ. അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണമേ അല്ലാ, സലാമത്ത് നൽകണമേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ സ്വഭാവം നീ നന്നാക്കണേ അല്ലാ, സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തണമേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഭർത്താക്കന്മാരെ സൽസ്വഭാവികളിൽ സ്നേഹമുള്ളവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കുടുംബജീവിതം പരാജയത്തിലാ, വീട്ടിലെപ്പോഴും കലഹങ്ങളാ, തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാ, ആ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ. എല്ലാ അകൽച്ചയും തീർത്ത് രാഗത്തിലും സ്നേഹത്തിലുമാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹം ശരിയാകാതെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് നാഥാ, നീ ഹൈറായ ബന്ധങ്ങൾ അടുപ്പിച്ച് സന്തോഷത്തിലാക്കണേ റബ്ബേ. അല്ലാഹുവേ അല്ലാഹുവേ, ആറ് മാസം ഗർഭിണിയായൊരു സഹോദരിയ നെഞ്ചത്തൊരു മുഴ കണ്ട് വേദനയോടെ പരിശോധന നടത്തിയപ്പോൾ ക്യാൻസർ എന്ന റിസൾട്ടാണ് ലഭിച്ചതല്ല. ഒരു സഹോദരനെ നീ മജ്‌ലിസിലേക്ക് വന്ന് പറഞ്ഞത് ഉസ്താദേ മലദ്വാരത്തിന് ക്യാൻസറാണ്, എത്രയോ കീമോ വേണ്ടി വരുമെന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞത്. ഞാനീ മജ്‌ലിസിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചവിടെ ഇറങ്ങിപ്പോന്നതാ. അല്ല അല്ല ശിഫ നൽകണമേ അല്ല. അങ്ങനെ ക്യാൻസർ ബാധിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, കിഡ്നിക്ക് തകരാറ് ബാധിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, കൈകാലുകൾ തളർന്ന് കിടപ്പിലായവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അറ്റാക്ക് കൊണ്ട് വിഷമിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മാനസിക രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, സിഹിറിന്റെ കിണിയിൽപ്പെട്ട് വിഷമിക്കുന്നവർ രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഈ മജ്‌ലിസിൽ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാ. സലാമത്ത് നൽകണമേ അല്ലാ. അല്ലാഹുവേ നിങ്ങളെ ഉമ്മയും ഉപ്പയും ഉസ്താദുമാരും ഭാര്യ ഭർത്താവ് മക്കൾ സഹോദരി സഹോദരന്മാർ, അല്ലാഹുവേ ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, ഞങ്ങൾക്ക് ഗുണമാഗ്രഹിക്കുന്നവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങൾക്ക് വസ്ത്രം തന്നവർ, ഞങ്ങളോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞേൽപ്പിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, പ്രതീക്ഷയോടെ ഞങ്ങളെ മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്നവർ, പരിശുദ്ധ മക്കയിലും മദീനയിലും ഞങ്ങളെ കൂടെ പരിശുദ്ധ കർമ്മങ്ങൾക്ക് വേണ്ടി വന്നവർ, അല്ലാ അല്ലാ ഞങ്ങളെ മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, എല്ലാവർക്കും ഇഹപര വിജയം നൽകണമേ അല്ലാ, ഇഹപര വിജയം നൽകണമേ അല്ലാ, രണ്ട് വീട്ടിലും സന്തോഷത്തിലാക്കണേ അല്ലാ. ഈ പറയപ്പെട്ടവർക്കും ഈ മജ്‌ലിസിലുള്ളവർക്കും നരകം കാണാതെ സിറാത്ത് പാലത്തിലൊരു കാലിടർച്ചയില്ലാതെ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഫിർദൗസ് നൽകണേ അല്ലാ, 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 ഫിർദൗസ് നൽകണേ അല്ലാ. തവണ ഒരാള് സ്വർഗം ചോദിച്ചാൽ സ്വർഗം തന്നെ റബ്ബിനോട് പറയുമെന്നല്ലേ, അവനെ എന്നിൽ പ്രവേശിപ്പിക്കണമെന്ന്. അല്ലാ ഈ മജ്‌ലിസിൽ നിന്നീ മുഅ്മിനീങ്ങൾ തേടിയ തേട്ടം കബൂലാക്കി ഞങ്ങൾക്ക് സ്വർഗം നൽകണമേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പരിഹാരം നൽകണേ അല്ലാ, മക്ക
മക്കളുടെ പരീക്ഷയുടെ കാര്യം എടുത്തു പറഞ്ഞ് ദുആ ചെയ്യാനേൽപ്പിച്ചവരുണ്ട്. ഏത് വിധത്തിലുള്ള പരീക്ഷയാണെങ്കിലും ഉന്നത വിജയം നൽകണേ അല്ലാ. വിദേശത്ത് പോകുന്നവരുണ്ട്, റാഹത്താക്കണേ അല്ലാ. ഏർപ്പാടുകളിൽ ബറക്കത്തിനായി ദുആ ചെയ്യാനേൽപ്പിച്ചവരുണ്ട്, ജോലിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാ അല്ലാ, അതൊക്കെയും നീ സന്തോഷത്തിലും വിജയത്തിലുമാക്കണേ അല്ലാ. ഔദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. أعوذ بكلمات الله التامات من كل أعوذ بكلمات الله التامات من كل شيطان وهامة. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. آمين برحمتك يا أرحم الراحمين.